കടുക് അങ്ങോട്ട് ഇട്ടിട്ട് പൊട്ടിക്കണം. കടുക് ഇങ്ങനെ പൊട്ടി വരുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തോട്ട് നമ്മളെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കണം ഇഞ്ചിയും ഗാർലിക്കും ഒക്കെ ഇട്ട് കൊടുക്കണം. നമ്മളതിലേക്ക് ഉള്ളി ഇടുന്നു. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും ഉള്ളിയുടെയും ഒക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് വാടി വന്നു കഴിയുമ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഇനിയും മസാലകൾ ആഡ് ചെയ്യണം. ഇനി നമ്മൾ ഇതിലോട്ട് എല്ലാ പൊടികളും ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മൾ ഇടുന്ന പൊടികളെല്ലാം കരിഞ്ഞു പോകും. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി ഇതിൻ്റെ അതോട്ട് ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ നല്ലപോലെ വഴറ്റി കൊടുക്കണം. അപ്പോൾ ആ ഒരു മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും കുരുമുളക് പൊടിയുടെയും ഒക്കെ ഒരു നല്ലൊരു മണം അതിന് വരും. ഇനി തക്കാളി ഒന്ന് വഴണ്ടി വരാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ ഒരു അടപ്പ് വെച്ചിട്ട് ഇങ്ങനെ അടച്ചു വെക്കണം. മസാലയൊക്കെ അങ്ങോട്ട് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്, റെഡിയായി വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു നല്ലൊരു മണവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതിലോട്ട് കഴുകി വെച്ചിരിക്കുന്നത് നമ്മുടെ ചിക്കൻ പാർട്സ് ഇട്ട് കൊടുക്കണം. ഇത് ചിക്കൻ്റെ ലിവറും ചിക്കൻ്റെ ഹാർട്ടുമാണ്. അപ്പോൾ നമ്മളിങ്ങനെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ആ മസാല എല്ലാം കൂടെ ശരിക്കൊന്ന് പിടിക്കാൻ വേണ്ടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ തട്ടുകടയിലൊക്കെ പോയി കഴിക്കുമ്പോൾ ഇത് നമ്മുടെ ഒരു ഫേവറേറ്റ് ഐറ്റം ആയിരിക്കും ഇത്, ചിക്കൻ പാർട്സ് കഴിക്കാത്ത ഒരു മലയാളിയും കാണും, അതുപോലെ തന്നെ അത് ഇഷ്ടമില്ലാത്ത ഒരു മലയാളിയും കാണും. ഒന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് പെരട്ട് പരുവത്തിലാക്കി എടുക്കണം. നമ്മുടെ സംഭവമൊക്കെ റെഡി ആയതുകൊണ്ട് കണ്ടോ, ഇതിനിപ്പോൾ നമുക്ക് എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം. ചപ്പാത്തിയുടെ കൂടോ അങ്ങനെ എന്തിൻ്റെ കൂടെ കഴിക്കാം. ഞങ്ങൾ ഇന്ന് ഇത് കഴിക്കാൻ പോകുന്നത് നമ്മുടെ തേങ്ങാച്ചോറ്. ഈ തേങ്ങാച്ചോറിൻ്റെ കൂടെയാണ് ഇന്ന് ഇത് കഴിക്കാൻ പോകുന്നത്. കുറച്ച് തേങ്ങാത്തോറ് അങ്ങോട്ട് എടുത്തിട്ട് ഇപ്പോൾ കുറച്ച് നമ്മുടെ ചിക്കൻ പാർട്സും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി നല്ലൊരു പിടിയങ്ങ് പിടിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം ഞങ്ങളുടെ ചാനൽ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.